അസ്സലാമലൈക്കും. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ വന്ന് കേട്ടോ, നമ്മൾ നെറ്റൊക്കെ ഔട്ടായി കിടക്കുന്നത്, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്നും ഇടഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാ കൂട്ടുകാരെയും സപ്പോർട്ട് തിരിച്ച് എന്തായാലും കേട്ടോ സപ്പോർട്ട് ചെയ്യണ്ട കേട്ടോ, ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മളെ വഴിയൊക്കെ കണ്ടോ, വരമ്പൊക്കെ കണ്ടോ, പന്നിയുടെ പണിയാണ് കേട്ടോ അതൊക്കെ. പന്നിയൊക്കെ ഇറങ്ങി ഞങ്ങളെ വരമ്പൊക്കെ ആകെ കുത്തി മറിച്ചിട്ടിടുകയാണ് കേട്ടോ. അപ്പോൾ കണ്ട ആകെ അലങ്കോലമാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഞണ്ടിനെ പിടിക്കാനാണെന്നാണ് കേട്ടോ പറഞ്ഞത്. നമ്മളെ ബേബേച്ചി പറഞ്ഞിട്ടുണ്ടായി നമ്മളെ അയൽവാസി കേട്ടോ. അപ്പോൾ ചേച്ചി പറയും അങ്ങനെയാണ്, അപ്പോൾ പാടത്തൊക്കെ അങ്ങനെ തന്നെയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മളെ വീട്ടിലത്തെ ചേമ്പൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ മറിച്ചിട്ടിട്ട് ആകെ നാശാക്കിയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. എന്തായാലും ആകെ ലെവലാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. വരമ്പൊക്കെ മൊത്തം ആകെ കുത്തി മറിച്ചിട്ടിട്ടുണ്ട് വഴി. അങ്ങനെ കുട്ടികളെ മദ്രസയിലേക്ക് ആക്കി കൊടുത്തിട്ട് വരുന്ന വഴി കേട്ടോ. നല്ല മഞ്ഞുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരമായി നോക്കി നോക്കുമ്പോൾ നമ്മളവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ. അതിൽ നിന്ന് കുട്ടികൾ മീൻ പിടിക്കുന്നത്, നമ്മളെ ഷാദിലാനും കൂടി നല്ല മീൻ പിടുത്തൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഫിദ ഇര കോർത്ത് കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇര കൊക്കയുടെ മേലെ അങ്ങനെ കോർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇട്ടിട്ട് നോക്കുമ്പോൾ അത്യാവശ്യം മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് കുറച്ചൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ, കുട്ടികൾ ഒറ്റക്കൊന്നുമില്ല. അപ്പോൾ നമ്മളെ അടുത്ത വീട്ടിലത്തെ എല്ലാവരും ഉണ്ട് കേട്ടോ. താത്തയും പിന്നെ താത്താൻ്റെ 2 മരക്കളും മോളും എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കട്ടോ. അപ്പോൾ ഞാൻ ബഹളം കേട്ട് നോക്കി നോക്കുമ്പോൾ കുട്ടികൾ നല്ല മീൻ പിടുത്തം അങ്ങനെ വന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രസം ഉണ്ടായിരുന്നു കാണാൻ. അപ്പോൾ എല്ലാവരും നല്ല ശ്രദ്ധിച്ചിട്ടൊക്കെ തന്നെ കേട്ടോ നിൽക്കണത്. പിന്നെ ഇത് ആഴമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ഈ കാണുന്ന വെള്ളം ഒരു ചികിരം വെള്ളം തന്നെ നിൽക്കണുള്ളൂ. വെള്ളമൊക്കെ നല്ല വറ്റിക്കണ്. പിന്നെ നല്ല മഴ പെയ്യുന്ന ടൈമൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കും കേട്ടോ, ഒരേ ലെവലൊക്കെ ഇങ്ങനെ നിൽക്കും. പിന്നെ എൻ്റെ കല്യാണം കഴിച്ച് കൊണ്ടിരുന്ന ടൈമിലൊക്കെ ഇതിങ്ങനെ കുളമായിരിക്കും നിൽക്കുക കേട്ടോ. അപ്പം ഇവിടുത്തെ അമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ആദ്യം തിരുമ്പൊക്കെ ചെയ്തിരുന്നു അത്ര കേട്ടോ. നല്ല വെള്ളം ആയിട്ട് ക്ലീൻ ആയിട്ട് നിന്നിരുന്നു വെള്ളം തന്നെയിരുന്നു. അതിൽ അവർ തിരുമ്പൊക്കെ ചെയ്തിരുന്നു എന്നൊക്കെ പറയേക്കാം. പിന്നെ കുട്ടികളിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, കുറേ നിരാശയായിട്ട് നിൽക്കുകയാണ്. ലാസ്റ്റ് മുത്തൂനെ എല്ലാവരും ഇങ്ങനെ പിടിക്കണം കണ്ട് നോക്കി നോക്കുമ്പോൾ മുത്തൂനൊന്ന് പിടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. എന്തായാലും കുറച്ച് നേരം അങ്ങനെ നിന്നതിന് ശേഷം മുത്തൂന് വലിയ വലിപ്പമില്ലാന്നുണ്ട് ചെയ്യലും കുറച്ചൊരു വലിപ്പമുള്ള സൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ പിടിച്ച് കിട്ടി ഭയങ്കര സന്തോഷമായിട്ട് മക്കൾക്ക്. പിന്നെ ഇതിൽ നല്ല ചുള്ളൽ പോലൊക്കെ കിടക്കണ കാരണം കൊണ്ടേ അത് പിന്നെ കുറേ ഇങ്ങനെ ഇട്ടതിന് അതിനിടയ്ക്ക് ചുള്ളലൊക്കെ കുടുങ്ങിയിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ കുട്ടികൾ. ഞാനും ഇങ്ങനെ 5 വലിക്കണത് കുറേയൊക്കെ ചുള്ളലൊക്കെ എന്നെ പോന്നിരുന്നത് കേട്ടോ. ഇവരെങ്ങനെ പിന്നെ ഒരു മീൻ കിട്ടി നോക്കി നോക്കുമ്പോൾ പിന്നെ മൂപ്പർക്ക് ഇങ്ങനെ ഇൻട്രസ്റ്റിങ്ങനെ ആയി വരുന്നു കേട്ടോ. പിന്നെ അപ്പത്തിന് ഞാൻ അധികം നേരം നിൽക്കാനൊന്നും നിന്നില്ല. പിന്നെ അതിനോട് ഭയങ്കര താല്പര്യ പ്രശ്നമല്ല, അങ്ങനെ പേടിയാണ്. അതുകൊണ്ട് പിന്നെ എന്തായാലും ഒന്നുകൂടി പിടിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ. അങ്ങനെ കുറേ കാത്ത് നിന്നതിന് ശേഷം ഒന്ന് കൊത്തി പോയിട്ടുണ്ട് കേട്ടോ. ചൂണ്ടൽമേ ഒന്ന് കൊത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടി നല്ല വലിപ്പമുള്ള മീനായിരുന്നു കേട്ടോ. അത് മിസ്സായി പോയിട്ടാ. അത് എനിക്ക് നിച്ചല്ലല്ലോ അങ്ങനെ പിടിക്കാൻ, അതുകൊണ്ട് ഇങ്ങനെ നല്ല വലിക്കാത്ത കാരണം കൊണ്ട് അത് തെറിച്ചിട്ട് കുളത്തേക്ക് തന്നെ വീഴുകയും ചെയ്തത്. നല്ല വലിപ്പമുള്ള മീൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ബയാന് എല്ലാവരും ഇവരിങ്ങനെ ചൂണ്ട പിടിക്കുന്ന നടക്കുമ്പോൾ മൂപ്പർക്ക് ഭയങ്കര വാശിട്ടാണ്. അപ്പോൾ അവർ നമ്മളെ റെജിലാത്തുണ്ട് കേട്ടോ, അവൻ്റെ മാമി. അപ്പോൾ വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ട് സൂചിപ്പിന്നെ ഇങ്ങനെ വെറുതെ കുളത്തിട്ട് കൊടുത്തിട്ട് അതിനെ പറ്റിക്കാതിരിക്കുക കേട്ടോ പാവം. അപ്പോൾ ഇപ്പോൾ കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞങ്ങളെ കട്ട സപ്പോർട്ട് ഞങ്ങളുടെ കൂടെ ഒപ്പം വേണം. അപ്പോൾ എന്തായാലും ഇവിടെ മക്കൾ നല്ല മീൻ പിടുത്തത്തിലാണ് കേട്ടോ. ലാസ്റ്റ് മുത്തൂൻ്റെ കൊക്കമ്മൽ നല്ലൊരു മീനൊക്കെ കുളത്തി വന്നിട്ടുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കി കിട്ടോ, ജസ്റ്റ് മിസ്സായി പോയിട്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീൻ തന്നെയാണ്. എന്തായാലും കിട്ടിയില്ല സംഭവം. അത് നേരെ വരമ്പത്തേക്ക് ഇങ്ങനെ വീണിട്ട് അങ്ങോട്ട് തന്നെ തെറിച്ച് പോവുക ചെയ്തത് കേട്ടോ. നല്ല മീൻ തന്നെയായിരുന്നു. എന്തായാലും ആ മീനിന് ഭാഗ്യമുണ്ട്, അങ്ങോട്ട് തന്നെ വീണു. പിന്നെ ഇവരിവിടെ മീൻ പിടുത്തം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ അവിടെ എടുക്കും. അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കി നിന്നതിന് ശേഷം അങ്ങനെ നിന്നിട്ടോ. സംഭവം നല്ലൊരു ഇൻട്രസ്റ്റാണ് സംഭവം. നമുക്കും ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാനൊക്കെ തോന്നും, പിടിക്കുന്ന കണ്ടിട്ടുണ്ട് വെച്ചെങ്കിൽ കേട്ടോ. പിന്നെ ഷാദിൽ കുറേ നേരമായി നിൽക്കുന്നുണ്ട്. ഷാദിലും കിട്ടിയിരിക്കണ മീനൊക്കെ ഓനിങ്ങനെ പിടിക്കണതിനിടക്ക് ഇതുമാതിരി ചുള്ളൽ ഇങ്ങനെ താഴത്ത് കിടക്കണ കാരണം അതൊന്നൊക്കെ കുളത്തിട്ടൊക്കെ ഇങ്ങനെ പോരുന്നൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചുള്ളലുകൾ വെള്ളത്തിൽ തന്നെ മേലെ കണ്ടോ അങ്ങനെ കിടക്കണ്. അപ്പോൾ ആഴമില്ലാത്തത് കാരണം കേട്ടോ, അങ്ങനെ നിലത്ത് ഇങ്ങനെ പരന്ന് കിടക്കുന്ന വെള്ളം തന്നെയുള്ളൂ. പിന്നെ ചളിയാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് ഇറക്കാനൊന്നും പറ്റില്ല മക്കളെ. അപ്പോൾ ഇപ്പോൾ 2 കിട്ടിയിട്ടുണ്ട് കേട്ടോ മീൻ. പിന്നെ ഞാണ്ട് പോരുക ചെയ്തത്. പിന്നീട് അവരവിടെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കണമൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ കിട്ടിയത് ഒന്ന് കണ്ണൻകുട്ടിയാണ് കേട്ടോ. പിന്നെ വേറെന്തോ ഒരു മീനാണ്, ഒന്ന് കണ്ണനാണ്. പിന്നെ വേറെന്താ ഇതിൻ്റെ പേര് എനിക്ക് വലിയ പിടുത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അവരങ്ങനെ അവിടെ മീൻ പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ചൂണ്ടലിട്ടിട്ടും പിടിച്ചിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഇപ്പോൾ തന്നെ ലൈക്ക് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാൻ. അസ്സലാമു അലൈക്കും.